ഗവർണറുടെ മാധ്യമ വിലക്കിനെതിരെ കെഡബ്ല്യുജെയുടെ പ്രതിഷേധം. അതിൽ നേതാക്കൾ സംസാരിക്കുന്നു. നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ അത്യപൂർവമായ ഒരു സന്ദർഭമാണ് ഈ നിമിഷങ്ങൾ. കാരണം സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ കടുത്ത രാഷ്ട്രീയ തർക്കങ്ങൾ, അകൽച്ച നിലനിൽക്കുന്ന ഒരു കാലത്ത് ഇവിടെ ഭരണകക്ഷി പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഒരു കാര്യത്തിൽ യോജിക്കുകയാണ്. അത് കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യം അഹങ്കാരം സംരക്ഷിക്കപ്പെടണം. അതിനെതിരായിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും ചെറുക്കണം. ബഹുമാനപ്പെട്ട ഗവർണർ ഇതിന്റെ ഒരു സന്ദേശം മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഗവർണറുടെ മാധ്യമ വിലക്കിനെതിരെ കെഡബ്ല്യുജെയുടെ പ്രതിഷേധമാണ് രാജ്ഭവൻ മാർച്ച് ആണ് നടക്കുന്നത്. അതിൽ തോമസ് ഐസക് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. ബാക്കി അദ്ദേഹം ചെയ്ത കാര്യങ്ങളുടെ മെറിറ്റിലേക്ക് ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇവിടെ നിൽക്കുന്ന ഞങ്ങൾ തമ്മിൽ തന്നെ അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടുന്ന് മാർച്ച് നടത്തുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ രാഷ്ട്രീയ നിലപാടുകളാണ്. ആ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളെ മാധ്യമങ്ങള് അവരുടെ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം വേണം. ഇതാണ് പ്രശ്നം. അതിൽ ഞാൻ പറയാ, കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവിൽ ഗവർണറോട് വളരെ ഉദാരമായ സമീപനമാണ് കൈക്കൊള്ളുന്നത്. ഇപ്പോ തന്റെ പ്രീതി നഷ്ടപ്പെട്ടാൽ മന്ത്രിസ്ഥാനം ധരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കത്തും ട്വീറ്റും എല്ലാം. ഗവർണറുടെ മാധ്യമ വിലക്കിനെതിരെ കെഡബ്ല്യുജെയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധം ആണ്. രാജ്ഭവനിലേക്കാണ് മാർച്ച്. തിരിച്ചെത്താം.